ഇത് കുട്ടികൾക്കൊക്കെ കളിക്കുന്ന ഒരു സൂപ്പർ ഓഷ്യൻ ഷിപ്പ് മാജിക്കൽ ലൈറ്റ് എന്ന് എഴുതിയിട്ടുള്ള ഒരു ചെറിയൊരു കളിപ്പാട്ടമാണ്. ജസ്റ്റ് നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് സൈഡിലൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. ഇത് കണ്ടോ, അതായത് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ലൈറ്റ് കത്തുന്നൊക്കെയാണ് പറയുന്നത്. അതുമാതിരി തന്നെ ഇതിന് സൗണ്ട് ഉണ്ട്. ഇതിന് ഏകദേശം ഒരു 500 രൂപയൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ വാണിങ്ങും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ തന്നെ അവർ സ്റ്റിക്കർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാറ്ററി വാണിംഗ് ആയാലും എല്ലാ കാര്യങ്ങളും എഴുതുമ്പോൾ സ്റ്റിക്കർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 3 ബാറ്ററിയാണ് ഇടേണ്ടത്. പിന്നെ സൗണ്ടിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇതുമ്പോൾ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്താൽ നമുക്ക് കാണാവുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല കളർഫുള്ളാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഓക്കെ, നല്ല കളറിലൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്ററി ഇടുന്ന ഭാഗം പിറകുവശത്തായിട്ടാണ്. യെസ്, ഓക്കെ, ബാറ്ററി ഇല്ലാന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഒന്ന് ഒരു ബാറ്ററി ഒന്ന് ഇട്ട് നോക്കാം. 3 ബാറ്ററിയാണ് ഇതിൽ വേണ്ടത്. ഇതിൽ നമ്മുടെ സാധാ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന സാധാ ബാറ്ററിയാണ്. നമുക്ക് 3 ബാറ്ററി ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ 3 ബാറ്ററി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓൺ ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും ബാറ്ററിയുടെ ഈ പിറകുവശം നമുക്ക് ക്ലോസ് ചെയ്യാം. ജസ്റ്റ് നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. പക്ഷേ ലൈറ്റൊന്നും നമുക്ക് ഈ പകലൊന്നും കാണില്ല. ഇരുട്ടാണെങ്കിൽ അവർ പറഞ്ഞ മാതിരി ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാമായിരുന്നു. ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു കളിപ്പാട്ടമാണ്. ലൈറ്റൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.